ഇതിന് മാട്രിമോണി സൈറ്റിൽ നമ്മൾ കണ്ടെത്തിയത്. പക്ഷെ നമുക്ക് മനസ്സിലാക്കിയിടത്തോളം വളരെ ശ്രുതിയുടെ സ്വഭാവ രീതികളുമായിട്ടും അവളുടെ ഇഷ്ടങ്ങളുമായിട്ടും വളരെ ചേരുന്നൊരു വരനായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. രണ്ടുപേരും എപ്പോഴും പരസ്പരം മനസ്സിലാക്കിയൊരു ധാരണയോടുകൂടി നല്ല സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. എപ്പോഴും പറയാറുള്ളത്, ഒരാൾ മറ്റേയാളുടെ സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം എന്ന് ഞങ്ങൾ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ളത്. ശ്രുതിയാണെങ്കിൽ ഗോവിന്ദിന്റെ സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കി അതിൽ അവളുടെ സന്തോഷം കണ്ടെത്തണം എന്നുള്ളതാണ് നമ്മളെ മെസ്സേജ്. Hi Govind Anna and Shruti Akka, happy wedding life and have an amazing life. நல்லா என்ஜாய் பண்ணுங்க. என்னோ ஜன்மல புண்ணியம் నీలా నాకే తారసపడనే నిన్నే కలిసిన క్షణమే మరిచి పూలే నీ ஞாபகம். சிகாகோ வாங்க, நான் இப்ப அங்கதான் படிச்சிட்டு இருக்கேன். இந்த வீடியோ பார்க்கும்போது ஃபியூச்சர்ல எப்படி இருப்போம் நமக்கு தெரியாது, பட் ஒரு லாங் லாஸ்டிங் மெமரி தான் இது. ஓகே, ஹாப்பி மேரிட் லைஃப். విరిసే మదిలో ఈ పూటనే పరిచయమే పరిణయమై ఏడడుగులు నడిచిన క్షణమే ఈ బంధం శాశ్వతమని సంతకమే చేసామోనే చెరుసగమే చేయాలి ఈ పయనం తోడు నీడై సాక్ష్యంగా నిలవాలి ఇరువురము ఒకటే మాటే. చిగురించిన ఈ ప్రేమే మన కథని తెరదాటి నడిపించెనులే. మన మధ్యన అనుబంధం ఏమంటే మనసులకే ప్రతిబింబమే ఉందామీలా. తరములకే ఆదర్శంగా చూద్దాం పదా లోకాన్ని సరికొత్తగా. ரொம்ப நல்ல பொண்ணு, வெரி ஸ்வீட், சோ இன்னசென்ட், So elegant, so beautiful. పరిచయమే పరిణయమై ఏడడుగులు నడిచిన క్షణమే ఈ బంధం శాశ్వతమని సంతకమే చేసాము.